തിരുവല്ലാർപ്പാൻ സഹകരണ ബാങ്കിനും ബാങ്ക് സെക്രട്ടറിക്കുമെതിരെ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങിയ ബാങ്ക് അധികൃതർ ബാങ്ക് സെക്രട്ടറി സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയെന്ന വ്യാജ വാർത്തയ്ക്കെതിരെയാണ് നടപടി സ്വീകരിക്കുക സെക്രട്ടറി ഷീബ കേസിൽ പ്രതിയല്ലെന്ന തിരുവല്ല ഡിവൈഎസ്പിയും പ്രതികരിച്ചു മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന തിരുവല്ല അർബൻ സഹകരണ ബാങ്കിനെതിരെയാണ് വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് മുൻ ബാങ്ക് മാനേജർ വ്യക്തിപരമായി നടത്തിയ സാമ്പത്തിക തട്ടിപ്പിൽ ബാങ്കിന് പങ്കില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ് വസ്തുത ഇതായിരിക്കവേയാണ് നിലവിലെ ബാങ്ക് സെക്രട്ടറി പ്രതിയെന്ന തരത്തിൽ ചില മാധ്യമങ്ങൾ തെറ്റായ വാർത്ത നൽകിയത് നിലവിലെ ബാങ്ക് സെക്രട്ടറി ഷീബ പ്രതിയല്ലെന്ന് തിരുവല്ല ഡിവൈഎസ്പി ബാങ്കിലെ ഒരു സ്റ്റാഫ് ഇതിനകത്ത് വ്യക്തിപരമായിട്ട് അവരുടെ ഒരു സുഹൃത്തിന്റെ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഇവരെ ചുമതലപ്പെടുത്തിയിരുന്നു ആ ചെക്ക് ഇവർ ഉപയോഗപ്പെടുത്തി ഇവരതിൽ നിന്ന് ആ ഫണ്ട് ഇവരുടെ സ്വന്തം ഉപയോഗത്തിന് ഉപയോഗപ്പെടുത്തി അത് ബാങ്ക് ബാങ്കിൻ്റെ ഭരണാധികാരികളോ ബാങ്കിൻ്റെ സെക്രട്ടറിക്കോ ഈ കേസുമായിട്ട് യാതൊരു ബന്ധവുമില്ല വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സെക്രട്ടറി ഷിബ ചന്ദ്രൻ സത്യവിരുദ്ധമായിട്ടുള്ള കാര്യമായതുകൊണ്ടും എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ ഫോട്ടോസും ഫോട്ടോയും എൻ്റെ പേരും ഉപയോഗിച്ച് എന്നെ ഡിഫെയിം ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ ഞാൻ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും വ്യാജ വാർത്തകൾ രാഷ്ട്രീയ പ്രേരിതമെന്ന് ബാങ്ക് ചെയർമാൻ ആർ സനൽകുമാർ തെറ്റായ വാർത്ത നൽകിക്കൊണ്ട് ഇതിന്റെ ഉദ്ദേശത്തെ രാഷ്ട്രീയ പ്രേരിതമായി മാറ്റാൻ ശ്രമിക്കുകയാണ് സഹകരണ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്കുതകുന്ന തരത്തിലുള്ള ഒരു വാർത്ത രീതിയല്ല ഇപ്പോൾ കാണുന്നത് തിരുവല്ല അർബൻ സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് റിസർവ് ബാങ്ക് നിയന്ത്രണത്തിലുള്ള എല്ലാ നിലയ്ക്കും കാര്യങ്ങൾ ഭംഗിയായി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്കാണ് സെക്രട്ടറി ഷീബ ചന്ദ്രന് പൂർണ്ണ പിന്തുണയാണ് ബാങ്ക് നൽകുന്നത് കൈരളി ന്യൂസ് പത്തനംതിട്ട